യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് അറബിക്കടലിലൂടെ മുമ്പുള്ള മഴ പെയ്യുന്ന സീനും കാര്യങ്ങളും കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ കഴിഞ്ഞ 7-ാം തീയതി കപ്പൽ ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ഡിപ്പാച്ചർ ആയിരുന്നു. നല്ല റഫായിരുന്നു, നല്ല കാറ്റും മഴയൊക്കെ ആയിട്ട് 2 ദിവസം ഭയങ്കര പ്രശ്നമായിരുന്നു കടലിൽ. അപ്പം 2 ദിവസം നന്നായിട്ട് റോഡിങ്ങും പിച്ചിങ്ങും എല്ലാം ചെയ്ത് ഞങ്ങളെല്ലാവരും അവശരായിരുന്നു. ഇപ്പം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നോർത്ത് അറേബ്യൻ സീയിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നാളെ മറ്റന്നാൾ ഞങ്ങൾ ഒമാൻ സീയിൽ കിടക്കും. അതിനുശേഷം പിന്നെ പേർഷ്യൻ ഗൾഫ് അങ്ങനെ ജബലിലെത്തും. ഏകദേശം 5 ദിവസമാണ് ഉള്ളത്. അപ്പം ഞാൻ മിനിഞ്ഞാന്ന് ഷൂട്ട് ചെയ്ത സീനിൻ്റെ ഇൻട്രോ ആണ് ഇപ്പോൾ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇൻട്രോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇൻട്രോ സീൻ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ ഇൻട്രോയ്ക്ക് ശേഷം പിന്നെ ബാക്കി കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് കാണാം. മഴ പെയ്യുന്നതും പിന്നെ കപ്പലിൻ്റെ സൈഡിലൂടെ ഞാൻ പോയിട്ട് ഫോർവേഡ് സ്റ്റേഷനിൽ പോകുന്നതും അവിടെ ഗേവിമാർ ബോസണെല്ലാം ഫോർവേഡ് സ്റ്റേഷനിലെല്ലാം റഫ്സിക്ക് വേണ്ടിയിട്ട് സെക്യൂർ ആക്കുന്നുണ്ടായിരുന്നു. എല്ലാം സെക്യൂർ ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. ആ സീനും കാര്യങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് കേരളത്തെ സിറ്റുവേഷനൊക്കെ അറിയുന്നുണ്ട്. ഫ്ലഡിങ്ങും കാര്യങ്ങളും പ്ലെയിൻ ക്രാഷും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു ന്യൂസിലെല്ലാം. അപ്പം വീഡിയോസും കാര്യങ്ങളൊന്നും കാണാൻ കഴിഞ്ഞില്ല. കാരണം നമുക്ക് 25 MB ഡാറ്റ ഉള്ളത് കൊണ്ട് തന്നെ മെസ്സേജ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും എല്ലാവരും സേഫായിട്ട് വീടുകളിൽ ഇരിക്കുക. പിന്നെ കൊറോണയുടെ കാര്യം എല്ലാവർക്കും അറിയാം. സേഫായിട്ട് എല്ലാവരും ഇരിക്കുക. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാഴ്ചകളൊക്കെ നല്ല കിടിലൻ കാഴ്ചകളാണ്. മഴ പെയ്യുന്ന സീനൊക്കെയാണ്. നിങ്ങൾ നേരത്തെ കണ്ട സീൻ തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടി ഒരു വെറൈറ്റിയിൽ എടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പം എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണില്ലേ, ഇപ്പം കപ്പലിൻ്റെ അതായത് ഇപ്പോൾ കപ്പലിൻ്റെ ബോർഡ് സൈഡ് ചെയ്തിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, നല്ല കാറ്റ് വരുന്നുണ്ട്. മൊബൈലിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങാനും കാറ്റത്ത് ചിലപ്പം വെള്ളത്തിൽ പോകാനൊക്കെ സാധ്യതയുണ്ട്. ഓൾറെഡി നമ്മളെ GoPro അടിച്ച് പോയിട്ടുണ്ട്. എന്തായാലും ഓരോ സീനായിട്ട് നമുക്ക് കാണാം. ലെറ്റ്സ് ഗോ ആൻഡ് വാച്ച്. അങ്ങനെ അറബിക്കടലിൻ്റെ റാണിയായ കൊച്ചിയെ വിട്ട് ഞങ്ങൾ ജബലിൽ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോർട്ടിൽ നിന്ന് വിട്ടതും കൊടുമഴ, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. ഏകദേശം 1645 നോട്ടിക്കൽ മൈൽ ഡിസ്റ്റൻസ് ഉണ്ട്. അതായത് 3046 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കൊച്ചിൻ പാലസ് സ്റ്റേഷൻ മുതൽ ജബലലി പാലസ് സ്റ്റേഷൻ വരെ. അപ്രോക്സിമേറ്റ്ലി 5 ദിവസം എടുക്കും. 12-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഞങ്ങൾ ETA കൊടുത്തിട്ടുള്ളത്. ETA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്റ്റിമേറ്റഡ് ടൈം ഓഫ് അറൈവൽ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയെല്ലാം ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് 7-ാം തീയതിയാണ്. ജബലലി പോർട്ടിൽ 12-ാം തീയതി എത്തിയാൽ മാത്രമേ അപ്ലോഡിംഗ് എല്ലാം നടക്കുകയുള്ളൂ. ലേറ്റസ്റ്റ് വെതർ റിപ്പോർട്ട്സ് പ്രകാരം അറബിക്കടലിൽ കടൽക്ഷോഭം ശക്തമായിരിക്കും. കാറ്റിൻ്റെ വേഗത 30 മുതൽ 35 നോട്ട് വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തിരമാലയിൽപ്പെട്ടിട്ട് കപ്പൽ മുകളിലോട്ടും താഴോട്ടും പൊന്തുന്നതും താങ്ങുന്നതും നിങ്ങൾക്ക് കാണാം. ഇതിനെ പിച്ചിങ് എന്നാണ് പറയുന്നത്. അങ്ങനെ പതിയെ പിച്ച് ചെയ്തുകൊണ്ട് മന്ദം ഞങ്ങളെ കപ്പൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോർമലി ഇന്ത്യൻ കോസ്റ്റിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ഇന്ത്യൻ നേവി, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, ഇന്ത്യൻ എയർക്രാഫ്റ്റ് കാരിയർ നമ്മളെ വിളിച്ചുകൊണ്ടേയിരിക്കും. സോ നമ്മുടെ കപ്പലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവർ കളക്ട് ചെയ്യും. ഉദാഹരണത്തിന് കപ്പലിൻ്റെ പേര്, കോൾ സൈൻ, ലാസ്റ്റ് പോർട്ട് ഓഫ് കോൾ, നെക്സ്റ്റ് പോർട്ട് ഏതാണ്, DG ഡേഞ്ചറസ് ഗുഡ് കാർഗോ ക്യാരി ചെയ്യുന്നുണ്ടോ, എന്ത് തരം കാർഗോയാണ് നമ്മൾ ക്യാരി ചെയ്യുന്നത്, സെക്യൂരിറ്റി ഗാർഡ് കപ്പലിലുണ്ടോ, ആം ഗാർഡ്സ് കപ്പലിലുണ്ടോ, എത്ര ക്രൂ മെമ്പേഴ്സ് കപ്പലിലുണ്ട്, അവരുടെ നാഷണാലിറ്റി, ക്യാപ്റ്റൻ്റെ നാഷണാലിറ്റി, ക്യാപ്റ്റൻ്റെ പേര്, ഇതെല്ലാം അവർ അന്വേഷിച്ച് ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. സോ എവറി ഒരു 6 hours 8 hours കൂടുമ്പോൾ ഓരോ സ്ഥലങ്ങൾ എത്തുമ്പോഴും അവർ വിളിച്ചുകൊണ്ടേയിരിക്കും. ഇൻ കേസ് നമ്മൾ 15 നോട്ടിക്കൽ മൈലിനേക്കാളും കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് മിനിമം 15 മൈൽ ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ അവർ പറയും. ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഫിഷിംഗ് ബോട്ട്സിനെ വിളിച്ച് തൊട്ടടുത്തുള്ള ഹാർബറിൽ അല്ലെങ്കിൽ കരയിൽ എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം ആ സീ റഫ് ആയതുകൊണ്ടിരിക്കുകയാണ്. കാറ്റിൻ്റെ വേഗത 30 നോട്ട് ഓൾറെഡി കടന്നു. എന്തായാലും ഞങ്ങൾക്ക് ഒരു ഫിഷിംഗ് ബോട്ടിനെയും കാണാൻ കഴിഞ്ഞില്ല. സാധാരണ ട്രോളിംഗ് നിരോധനം വന്നു കഴിഞ്ഞാൽ കടലുകളിൽ ഫിഷിംഗ് ബോട്ടിനെ കാണാൻ കഴിയില്ല.
ഒക്ടോബർ സെപ്റ്റംബറോട് കൂടിയിട്ട് എല്ലാ ഫിഷിംഗ് ബോട്ടും കടലിൽ നിറയും. നല്ല ഭംഗിയാണ് ഫിഷിംഗ് ബോട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് പോകുന്നത് കാണാൻ. പക്ഷേ ഞങ്ങൾ കപ്പലുകാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ഫിഷിംഗ് ബോട്ടും ഫിഷിംഗ് നെറ്റിൻ്റെ ഇടയിലൂടെയും കപ്പൽ കൺട്രോൾ ചെയ്ത് പോകുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ പലതവണ കേട്ട് കാണും ഇന്ത്യൻ തീരത്ത് അല്ലെങ്കിൽ കേരള തീരത്ത് കപ്പൽ ഫിഷിംഗ് ബോട്ടിലിടിച്ച് നിർത്താതെ പോയി എന്നൊക്കെ. ആക്ച്വലി മനഃപൂർവ്വം ഒരു കപ്പലും ഫിഷിംഗ് ബോട്ടിൽ ഇടിക്കാറില്ല. ചെറിയ ബോട്ടുകളും വുഡൻ ബോട്ടുകളൊന്നും ചില സമയങ്ങളിൽ കപ്പലിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയില്ല. സീ റെഫാണിൽ റഡാറിൽ പോലും കാണാൻ കഴിയില്ല. ഈ സിറ്റുവേഷനിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പിന്നെയുള്ള കാര്യം, സാധാ കാറും ഒരു ബസ് തിരിക്കുന്ന പോലെ നമുക്ക് കപ്പൽ തിരിച്ചാൽ തിരിയില്ല. 300-400 മീറ്ററുള്ള കപ്പൽ തിരിഞ്ഞു വരാൻ കുറച്ച് സമയമെടുക്കും. ഇതൊക്കെയാണ് ബോട്ടിലടിക്കാൻ സാധ്യതകൾ കൂട്ടുന്നത്. നിയമപ്രകാരം വലിയ കപ്പലുകൾ ഫിഷിംഗ് ബോട്ടിനെ കണ്ടാൽ ക്ലിയർ ചെയ്ത് പോകണമെന്നാണ്. അതായത് ഫിഷിംഗ് ബോട്ട് കപ്പലുകളെ കണ്ടാൽ മാറി നിൽക്കണമെന്നില്ല. ഞങ്ങൾ അവരെ ഇടിക്കാതെ സേഫായി ക്ലിയറാക്കി പോകണമെന്നാണ് നിയമം പറയുന്നത്. കൊച്ചി വിട്ടതിന് ശേഷം മഴ നിന്നതായിട്ട് കണ്ടിട്ടില്ല. കണ്ടിന്യൂസ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാറ്റിൻ്റെ വേഗതയും കൂടിയിട്ടുണ്ട്. കാറ്റിൻ്റെ വേഗത കാരണം കപ്പൽ ഒരു സൈഡിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നതിന് കാണാം. അതായത് സ്റ്റാർബോർഡ് സൈഡിലേക്ക് ലിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളത് പോർട്ട് സൈഡിലെ ടാങ്കിൽ വെള്ളം നിറച്ചിട്ട് പതിയെ കറക്റ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു വലിയൊരു റെയിൻ ക്ലൗഡ്സിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എത്തുന്നതിന് മുന്നേ തന്നെ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ താഴത്തെത്തുമ്പോഴേക്കിനി നല്ല കണ്ടിന്യൂസ് ആയിട്ട് ഹെവി റെയിൻ പെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ ഉള്ള ഡൗട്ടായിരിക്കും, ഈ കപ്പലിൻ്റെ മുകളിൽ ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടെയ്നേഴ്സൊന്നും എന്താണ് മഴ വന്നാലും അല്ലെങ്കിൽ കാറ്റും വന്നാലും കപ്പൽ ചെരിഞ്ഞാലൊന്നും കടലിലോട്ട് വീണ് പോകാത്തതെന്ന്. അപ്പം ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടെയ്നർ സെക്യൂരിങ് മെത്തേഡും എക്യുപ്മെൻസിനെ കുറിച്ചെല്ലാം. അപ്പോൾ അതിൽ വിശദമായിട്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. എന്നാലും ജസ്റ്റ് ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് തരാം. അപ്പം കപ്പലിൽ പലതരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ട് നമുക്ക് കണ്ടെയ്നർ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ടിസ്റ്റ് ലോക്ക് ഉണ്ട്, ബേസ് ലോക്ക് ഉണ്ട്, സ്റ്റാക്കിംഗ് കോൺസ്, ലോങ് ബാർ, ഷോർട്ട് ബാർ, ബോട്ടിൽ സ്ക്രൂ, ടേൺ ബക്കിൾസ്, ഇങ്ങനെ പലതരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ്, അതായത് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കണ്ടെയ്നേഴ്സിനെ സെക്യൂർ ചെയ്ത് വെക്കുന്നത്. സോ കപ്പലിലെ എല്ലാ കണ്ടെയ്നറും ഇതുപോലെ തന്നെ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചിട്ട് സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാറ്റും മഴയും അല്ലെങ്കിൽ കപ്പലിന് റോളിംഗ് പിച്ച് വന്നാലൊന്നും കടലിലോട്ട് അങ്ങനെ പെട്ടെന്ന് വീണു പോവില്ല. കപ്പലിലെ ഡെയിലി റൂട്ടീൻ്റെ ഒരു ഭാഗമാണ് കണ്ടെയ്നർ സെക്യൂരിങ് ചെക്ക് ചെയ്യുക എന്നുള്ളത്. സോ എല്ലാ ദിവസവും 8 മണിക്ക് ബോസൺ ഡെക്കിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ കണ്ടെയ്നേഴ്സിൻ്റെയും ലാഷിങ് ടൈറ്റ് ചെയ്യും. ചിലത് ലൂസായിരിക്കും, ചിലത് ടൈറ്റായിരിക്കും. എന്നാലും അത് ഡെയിലി വന്നിട്ട് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. സോ ബോസിൻ്റെ കൂടെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മറ്റു ഓർഡിനറി സീമാൻ, ഏബിൾ സീമാൻ ഇവരെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ലാഷിംഗ് എല്ലാം ടൈറ്റ് ചെയ്തതിനു ശേഷം ബോസൺ ചീഫ് ഓഫീസർ ഇൻഫോം ചെയ്യും. ചീഫ് ഓഫീസർ അത് ലോഗ് ബുക്കിൽ എഴുതി വെക്കേണ്ടതുണ്ട്. സോ എല്ലാ കപ്പലുകളും, അതായത് എല്ലാ കണ്ടെയ്നർ കപ്പലുകളിലും കണ്ടുവരുന്ന ഒരു സാധാരണ ഡെയിലി റൂട്ടീനാണ് കണ്ടെയ്നർ ലാഷിംഗ് ചെക്ക് ചെയ്യുക എന്നുള്ളത്. സമയം ഏകദേശം 3:30 ആയിട്ടുണ്ട്. ഇനി അരമണിക്കൂറോട് കഴിഞ്ഞാൽ എൻ്റെ ഡ്യൂട്ടി കഴിയുമ്പോൾ ഡ്യൂട്ടി ഹാൻഡ് ഓവർ ചെയ്തിട്ട് നമുക്ക് കപ്പലിൻ്റെ ഫോർവേഡിലൊക്കെ ഒന്ന് പോയി നോക്കാം. എന്തായാലും റഫ് സീ ഞങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നതുകൊണ്ട് ഡെക്കിലെല്ലാം സെക്യൂരിങ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ബോസിനെല്ലാം. സോ അവർ എന്താ ചെയ്യുന്നുള്ളത് നമുക്കൊന്ന് പോയിട്ട് കാണാം. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദം കടലിൻ്റെയും കാറ്റിൻ്റെയും കണ്ടെയ്നറിൻ്റെ, അതായത് സ്ട്രെസ്സ് കൂടിയിട്ട് കണ്ടെയ്നർ അവിടെ ചെറിയ മൂവ്മെൻറ്റ് നടക്കും. അപ്പോൾ ഉണ്ടാവുന്ന ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഡെക്കിൽ പോവാണ്. ഡെക്കിൽ പോയിട്ട് നല്ല കാറ്റും മഴയും വരുന്നുണ്ട് കേട്ടോ. നല്ല തിരടിക്കുന്നുണ്ട്.
ഞാനിപ്പോൾ കപ്പലിൻ്റെ ഫോർവേഡ് സൈഡിൽ, അതായത് ഫോർകാസ്റ്റിൽ ഡെക്കിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മുടെ AB രാഹുൽ. എൻ്റെ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു രാഹുലിനെ. ഇനി വേറൊരാളെയും കൂടി നിങ്ങൾ കാണാൻ പോവാണ്. AB നബീൽ മഹാരാഷ്ട്രക്കാരനാണ്. നമ്മളെ രത്നഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് നബീൽ വരുന്നത്. അപ്പോൾ നബീലും രാഹുലെല്ലാം ഓരോ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും AB ആണ്, ഏബിൾ സീമാൻ. ഇനി വേറൊരു AB കൂടെ ഉണ്ട്, അങ്ങ് ദൂരെ നിന്ന് നോക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതും AB ആണ്. അവന് തമിഴ്നാട്ടുകാരനാണ്, ജഗൻ എന്ന് പറയും. ജഗനും നബീലും ഞാനും കഴിഞ്ഞൊരു വർഷം മുന്നേ വേറെ ഒരു കപ്പലിൽ, ഇതേപോലത്തെ ഒരു വേറെ കപ്പലിൽ, സിസ്റ്റർ വെസലിൽ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല കമ്പനിയായിരുന്നു ഞങ്ങളെല്ലാവരും. വീണ്ടും ഒന്നിച്ച് ഒരു വർഷത്തിന് ശേഷം വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ കപ്പലിൽ. നേരത്തെ എങ്ങാനോ ഡോൾഫിനെ കണ്ടു എന്ന് പറഞ്ഞ് ജഗനെ വീണ്ടും ആ കപ്പലിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് ബോസണും രാഹുലും ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. സോ പിച്ചിങ്ങും റോളിങ്ങും ചെയ്യുന്നത് കൊണ്ട് തന്നെ രാഹുൽ ബാലൻസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ബോസനാവട്ടെ മൂറിംഗ് വിഞ്ചിലും ആ ചാരി നിൽക്കുന്നുണ്ട്. രണ്ടുപേരും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഫോർവേഡ് എത്തിയപ്പോഴേക്കും അവരുടെ സെക്യൂരിങ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം 5 മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ അവർ വെറുതെ മഴയും കാത്ത് പുറത്തോട്ട് നോക്കി കാറ്റും കൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഓരോ കോപ്രായങ്ങൾക്കും കളികൾക്കും എല്ലാവരും നിന്ന് തരുന്നുണ്ട്. എന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ് കപ്പലിൽ. ഈവൻ ക്യാപ്റ്റൻ മുതൽ താഴെ ഏറ്റവും ലോവർ റാങ്ക് വരെയുള്ളവരെല്ലാം എന്നെ കപ്പലിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ പറയുന്ന ഭാഷയും ഒന്നും മനസ്സിലാവുന്നില്ലെങ്കിലും അവരെല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം AB ജഗന് ഒരു ഡോൾഫിനെ കണ്ടു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി എന്നെ ഫോർവേഡിലേക്ക് വിളിച്ച് ഞാൻ ഷൂട്ട് ചെയ്ത് നോക്കുമ്പോഴേക്കും ഡോൾഫിൻ ജമ്പ് ചെയ്ത് പോയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ബൾബസ് ബോയാണ്. ബൾബസ് ബോയിൻ്റെ മൂവ്മെൻറ്റ്. ഇപ്പോൾ കപ്പലിൻ്റെ ഏറ്റവും മുന്നിലെ ഭാഗമാണ് ബൾബസ് ബോ എന്ന് പറയുന്നത്. ഇവിടെ ഏകദേശം 3.5 കിലോമീറ്ററോളം ആഴമുണ്ട്. നല്ല ഡെപ്ത് കൂടിയ ഏരിയയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം കഴിഞ്ഞു പോകുന്നതിന് മുന്നേ ഇവരെല്ലാവരും ഓരോ തമാശകളും പറഞ്ഞ് ചിരിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യകാലങ്ങളിൽ ഡെക്രൂ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ 5 മണിക്ക് ഡേ വർക്ക് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിന്നറും കഴിച്ച് ഒന്നിച്ച് റിക്രിയേഷൻ റൂമിൽ ഒത്തുകൂടും. മൂവി കാണലും ഓരോ ഗെയിമുകളിൽ ഏർപ്പെടലൊക്കെ ആയിരുന്നു പണ്ട് കാലങ്ങളിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ കാലങ്ങൾ മാറി. സ്വന്തമായി എല്ലാവർക്കും മൊബൈൽ ഫോണും ലാപ്ടോപ്പും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ 5 മണിക്ക് കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെയും നമുക്ക് അക്കോമഡേഷൻ്റെ പുറത്ത് കാണാൻ കഴിയില്ല. ഇന്നത്തെ കാലത്ത് എല്ലാവരും അവരുടെ ക്യാബിനിൽ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഡെക്രൂവിൻ്റെ ഹെഡാണ് ബോസണ്. ബോസൻ്റെ കീഴെയാണ് 3 AB-മാരും വരുന്നത്. AB-മാർക്ക് ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസും ഒരുപാട് നോളജെല്ലാം ഗെയിൻ ചെയ്തതിന് ശേഷമാണ് ബോസണായിട്ട് പ്രൊമോഷൻ കിട്ടുന്നത്. സോ ഇപ്പം അവർ ബോസനോട് ഓരോ കാര്യങ്ങൾ, ഡെക്കിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പം ഇത് കാണുമ്പോഴേ തന്നെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നും. കാരണം കപ്പലുകളിൽ കാണാൻ കഴിയാത്ത കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. എല്ലാവരും വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയാണ് ഇപ്പം കപ്പലിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കപ്പലിലുള്ള ക്യാപ്റ്റനും ചീഫ് ഓഫീസറും ഒഴികെ ബാക്കി എല്ലാവരും 2 മാസം മുന്നേ കപ്പലിൽ ജോയിൻ ചെയ്തവരാണ്. സോ കര കണ്ടിട്ട് ഞങ്ങൾ ഏകദേശം 2 മാസത്തിന് മുകളിലായിട്ടുണ്ട്. ഇനി അടുത്ത 4 മാസവും 6 മാസവും കര കാണാതെ എത്ര നാൾ ഇനി ഇങ്ങനെ ആയിരിക്കും എന്നറിയില്ല. കൊറോണ എത്ര കാലം നമ്മളെ വിട്ടു പോയില്ല, അത്രയും കാലം ഞങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. കപ്പലിൻ്റെ ഫ്രണ്ട് സൈഡിലുള്ളത് ഫോർവേഡ് സ്റ്റേഷനിൽ. അപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാം AB-മാരുണ്ട്, 3 AB-മാരുണ്ട്. അപ്പം ഇവർ എല്ലാം സെക്യൂർ ചെയ്യണം. റോപ്സും ആങ്കറും ഇതെല്ലാം ലാഷിങ്സ് എല്ലാം സെക്യൂർ ചെയ്യാൻ പോകും. കാരണം നമ്മൾ ബീച്ചിലേക്ക് പോകുമ്പോൾ നമ്മൾ റോപ്പും കാര്യങ്ങളെല്ലാം സെക്യൂർ ചെയ്ത് വെക്കണം, ലാഷിംഗ് എല്ലാം. കാരണം ഭയങ്കര സീ എല്ലാം ഭയങ്കര റഫായിരിക്കും. കടൽക്ഷോഭം, കാറ്റ്, മഴ എല്ലാം കേരളത്തിൽ ഇപ്പോൾ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം കടൽ ഭയങ്കര ശക്തമായിട്ട് തന്നെ കടൽക്ഷോഭമുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും കപ്പൽ മുന്നോട്ടും താഴോട്ടും തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇവരെല്ലാം ഇപ്പം സെക്യൂർ ചെയ്ത് 4:30 ഇപ്പം പോകാൻ നോക്കിയാണ്. ആൻഡ് ഇതാണ് ഫോർവേഡിൽ നിന്നുള്ള കാഴ്ച.
ആൾക്കാരെല്ലാം കാണുന്നുണ്ട്. അങ്ങ് വന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് ഉള്ളിലേക്ക് കയറാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് റബ്സിയിൽ എങ്ങനെയാണ് സിറ്റുവേഷൻ, എങ്ങനെയാണ് സെക്യൂർ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഞാൻ വന്നപ്പോഴേക്കും സെക്യൂരിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം 4:30 ആയി. എൻ്റെ ഡ്യൂട്ടി 4 o'clock കഴിഞ്ഞത്. 4 o'clock ഡ്യൂട്ടി കഴിഞ്ഞിട്ട് 4:30 താഴോട്ട് വന്നപ്പോഴേക്കും ലേറ്റായി. അപ്പം ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ അവരെല്ലാം പോയി 5 മണിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാം സെക്യൂർ ചെയ്തിട്ടുണ്ട്. ആങ്കർ, മൂറിംഗ് റോപ്സ്, അങ്ങനെ എല്ലാ എക്യുപ്മെൻറ്റ്സും നമുക്കങ്ങനെ മൂവ് ചെയ്യുന്ന സാധനങ്ങളുണ്ട്. മൂവബിൾ ഒബ്ജക്ട്സ് എല്ലാം സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാഷിംഗ് മെറ്റീരിയൽ, പിന്നെ അത് അക്കമഡേഷനുള്ളിലാണെന്നുണ്ടെങ്കിൽ അക്കമഡേഷനിലുള്ള പ്ലേറ്റും കാര്യങ്ങളും സ്റ്റോറുള്ള ഐറ്റംസും കാര്യങ്ങളെല്ലാം സെക്യൂർ ആണ്. ചെയർ, TV, അങ്ങനെ എല്ലാ സംഭവം സെക്യൂർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബോസിൻ്റെ പ്രത്യേക റൂമായുള്ള പെയിൻറ്റ്, നമുക്ക് കപ്പലിൽ പെയിൻറ്റുകളുണ്ട് ഇഷ്ടം പോലെ. പെയിൻറ്റ് റൂമിലുള്ള പെയിൻറ്റുകളെല്ലാം സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം സെക്യൂർഡാണ്. ഓക്കെ, കാരണം കപ്പലിൽ റോളിങ് പിച്ചിങ് ചെയ്യാണെന്നുണ്ടെങ്കിൽ ഒന്നും നിലത്ത് വീട് കൊള്ളാനോ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടില്ലേ, വെള്ളം മേലോട്ട് ഹോസ്പിറ്റൽ താഴത്താണ്. കടലിലൂടെ കടലിലുള്ള മേലോട്ട് പോകുന്നതാണ്. ഏറ്റവും ഫ്രണ്ടിലാണ് ഞാനുള്ളത്. അപ്പം ഇങ്ങനെയാണ് നോർമലി റഫ്സിയിലൊക്കെ ഉണ്ടാവുന്നത്. അപ്പം റഫ്സി തുടങ്ങിയിട്ടില്ല, റഫ്സി തുടങ്ങാൻ പോകുന്നുള്ളൂ. റഫായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് നിൽക്കാൻ പറ്റില്ല, ഭയങ്കര കാറ്റായിരുന്നു. ഇപ്പോൾ നല്ല കാറ്റുണ്ട്. 23 to 25 knots സ്പീഡിലാണ് ഇപ്പം കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് മുകളിലേക്ക് ഒരു 35 മുകളിലാണ് നമുക്ക് ഡെക്കിലൊന്നും ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര ഇതായിരിക്കും, കാറ്റായിരിക്കും. നമ്മൾ പാറിപ്പോവും. അപ്പം സ്ലിപ്പായിട്ട് കടലിൽ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പം മഴ വരുമെന്ന് നമുക്ക് നോക്കാം. മഴ വന്നാൽ ജസ്റ്റ് ഒരു കുളി കുളിച്ചിട്ട് നമുക്ക് ഇവിടെ നേരെ അക്കമഡേഷനിലേക്ക് തിരിച്ചു പോവാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കാണാം നേരത്തെ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം തിരിച്ചു പോയിട്ടുണ്ട്. അവരെല്ലാം അക്കമഡേഷൻ തിരിച്ചു ഡ്യൂട്ടി കഴിഞ്ഞു. ഞാൻ ഓഫ് ഡ്യൂട്ടിയിലാണുള്ളത്. ഇപ്പം താഴത്തോട്ട് ഇറങ്ങി. ഞാൻ ഇതിൻ്റെ മേലെ താഴോട്ട് ഇറങ്ങി. കപ്പലിൻ്റെ ഫ്രണ്ട് ഇതാ. ഇപ്പം ഏകദേശം അറേബ്യൻ സീയിലാണ്, അതായത് മിഡ് ഓഫ് അറേബ്യൻ സീ, ലാറ്റിറ്റ്യൂഡ് 10 ഡിഗ്രിയിലാണുള്ളത്. അപ്പം നമ്മളിനി നാളെ മറ്റന്നാളത്തോട് കൂടിയിട്ട് ഗൾഫ് ഓഫ് ഒമാൻ കടലിൽ കയറും. അവിടെ നോർമലായിരിക്കും വെതർ. അപ്പം ഈ ഏരിയയിൽ നമുക്കറിയാം കേരളത്തിലൊക്കെ ഇപ്പോൾ നല്ല മഴ വരുന്നില്ലേ. അപ്പം അവിടെ മുംബൈയിലൊക്കെ ഇപ്പോൾ ഫ്ലഡിങ് നടക്കുന്നുണ്ട്, ന്യൂസിൽ അറിഞ്ഞു. പിന്നെ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല, ന്യൂസൊന്നും കാണാൻ മാർഗ്ഗങ്ങളില്ല. കാരണം നെറ്റ്വർക്ക് ഇല്ല, ഉൾക്കടലിലാണ്. വൈഫൈ ഉണ്ടെങ്കിൽ അതിന് ന്യൂസ് ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ സെപ്പറേറ്റ് നമുക്കൊരു KVH സാറ്റലൈറ്റ് സിസ്റ്റം കൂടെ നമ്മളിപ്പോൾ ന്യൂസ് എല്ലാം കാണുന്നത്. അപ്പോൾ അതിലിങ്ങനെ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം ഈ ഏരിയയിൽ മാത്രമേ ഉള്ളൂ മുംബൈ, കർണാടക, ഗുജറാത്ത്, കേരള, ഈ ഏരിയയിൽ കോസ്റ്റിലാണ് അധികം വന്നിട്ടുള്ളത്. പിന്നെ ഒമാൻ്റെ താഴത്തെ ഭാഗത്ത്, അതായത് സൊമാലി ഏരിയയിലൊക്കെ ഭയങ്കര റഫാണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന കാറ്റാണ് ഇപ്പം നമുക്ക് ഇന്ത്യൻ കോസ്റ്റിൽ, അതായത് ഇന്ത്യൻ്റെ വെസ്റ്റ് കോസ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഇന്നിപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് 8-ാം തീയതിയാണ്, ഓഗസ്റ്റ് 8-ാം തീയതിയാണ് ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് 12-ാം തീയതി രാവിലെ ഞങ്ങളൊരു 11-12 മണിയോട് കൂടിയിട്ട് ദുബായിലെ ജബൽ എയർപോർട്ടിലെത്തും. അപ്പോൾ ഇനി ഒമാൻ സീ കഴിഞ്ഞ് കഴിഞ്ഞാൽ പേർഷ്യൻ ഗൾഫിൽ കിടക്കും. പേർഷ്യൻ ഗൾഫിൽ കടന്നു കഴിഞ്ഞിട്ട് നേരെ നമ്മൾ UAE പോർട്ടായ ജബലിൽ കയറും. ജബലിൽ കംപ്ലീറ്റ് ഈ കാണുന്ന കംപ്ലീറ്റ് കാർഗോ ഉണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് ഇവിടെ ഡിസ്ചാർജ് ചെയ്യും ജബലിൽ. എന്നിട്ട് ഫുൾ എംറ്റി ആവും കപ്പൽ. അതിനുശേഷം ഷാർജയിലേക്ക് പോവാണ്. അപ്പം കപ്പലിൻ്റെ ചെറിയൊരു ഇഷ്യൂ എന്ന് പറയുന്നത് നമ്പർ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ പെർമനൻ്റ് ആയിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റിപ്പയർ യാർഡിൽ പോവാണ് ഷാർജയിൽ. അപ്പം ഷാർജ ലേബർ ബർത്തിൽ ഞങ്ങൾ ഏകദേശം ഒരു 10 മുതൽ 15 ദിവസം ഉണ്ടാവും. ഏകദേശം ഒരു ഓഗസ്റ്റ് 25-ാം തീയതി വരെയൊക്കെ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഷാർജയിൽ. അപ്പം കുറച്ച് പേര് 2-3 പേര് മെസ്സേജ് അയച്ചിരുന്നു, ഷാർജപ്പൂളിൽ വരാറുണ്ടോ, ഞങ്ങൾ ഷാർജപ്പൂളിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട്, ആരെങ്കിലും ഷാർജപ്പൂളിൽ വർക്ക് ചെയ്യുന്ന ആരും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴത്ത് മെസ്സേജ് അയക്കുക. ഓക്കെ, ഞാൻ ഷാർജപ്പൂളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാം കപ്പലിൽ വെച്ചിട്ട്. നിങ്ങൾക്ക് കപ്പലിലേക്ക് വരാം. ബോട്ടിലുള്ളവർക്ക് മാത്രം, പുറത്തുള്ളവർ അലൗഡ് അല്ല. ആൻഡ് നമുക്ക് മീറ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ അതൊക്കെയാണ് പ്ലാൻ ഉള്ളത്. അതിനുശേഷം റൂട്ട് എന്തായിരിക്കും, നല്ല സെയിം റൂട്ടിൽ വരുമോ അതോ റൂട്ട് മാറുമോ എന്നൊന്നും അറിയില്ല. 50-50 ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ പഴയ റൂട്ടിൽ തന്നെ തിരിച്ചു വരും, ഇല്ലാന്നുണ്ടെങ്കിൽ പുതിയ റൂട്ട്. കാരണം ചാർട്ടർ ഇപ്പം ഞങ്ങൾ വിഡ്രോ മീൻസ് ഫേസ് ഔട്ട് ആവുകയാണ്. അപ്പോൾ പുതിയ ചാർട്ടർ വരാൻ സാധ്യതയുണ്ട്, അല്ലാതെ പഴയ ചാർട്ടർ തന്നെ ആയിരിക്കും, സെയിം റൂട്ട് തന്നെ ആയിരിക്കും. എന്തായാലും നോക്കാം, നമുക്ക് അറിയില്ല. എന്തായാലും ഒരു 25th കൂടിയിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരും പുതിയ റൂട്ടിന്. അതിനുശേഷം ഇൻ കേസ് ഇപ്പം റൂട്ടെല്ലാം ചേഞ്ച് ആക്കാന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഹെഡേക്കാണ്. അതായത് പുതിയ റൂട്ട്സ് എല്ലാം പ്രിപ്പയർ ചെയ്യണം. രാജ്യങ്ങളിൽ പുതിയ പോർട്സിലേക്ക് പോകുമ്പോൾ അങ്ങോട്ട് പോകാനുള്ള കപ്പലിൽ പോകാനുള്ള ട്രാക്കും കാര്യങ്ങളൊക്കെ ഞാനാണ് പ്രിപ്പയർ ചെയ്ത് പാസേജ് പ്ലാന്. അപ്പം അത് എനിക്ക് കുറച്ച് ഹെഡേക്കാണ്. എന്തായാലും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി ബാക്കി നല്ല കിട്ടിയ വീഡിയോസ് ഒക്കെ നമുക്ക് ഷാർജ പോർട്ടിൽ നിന്നൊക്കെ അല്ല കപ്പലിൻ്റെ അടിഭാഗത്തൊക്കെ പോകുന്നുണ്ട്. റിപ്പയറിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാർഗോ ഹോൾഡ് ക്ലീനിങ്ങും ടാങ്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പുതിയതൊന്നും കൂടെ വാങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. 2 ഗോപ്രോൻ്റെ ആവശ്യമുണ്ട്. അപ്പം പഴയ ഗോപ്രോ നമുക്ക് റിപ്പയർ ചെയ്യണം, വേറൊരു ഗോപ്രോ കൂടെ എടുക്കണം. അത് വെച്ചിട്ട് നമുക്ക് ഓക്കെ. അപ്പം കണ്ടില്ലേ, ഇപ്പം ഏകദേശം 5:30 മണിയായിട്ടുണ്ട്. അപ്പോൾ കമ്പനിയിൽ മഴക്കാറ് വരുന്നത് കാണണോ? അതാ വരുന്ന മഴക്കാറ്. നമ്മൾ അതിൻ്റെ താഴത്ത് എത്തുമ്പോൾ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. നോക്കാം, നല്ല കാറാണ്, മഴക്കാറാണ്. അതിൻ്റെ താഴത്ത് എത്തുമ്പോൾ നമുക്ക് മഴ വരും. അപ്പം മഴയത്ത് ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കാം. ഓക്കെ, നല്ല ഫ്രഷ് വാട്ടറാണ്. എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. പെയ്യാനാണ് സാധ്യത. ചിലത് ചെയ്തിൽ പെയ്യാ, ചിലത് പെയ്യാം. ഈ മഴക്കാറ്, ഈ കാറിൻ്റെ ഉള്ളിലാണ് നമ്മൾ വിളിക്കാൻ പോകുന്നത്. ആ മഴക്കാർ നമ്മളെ പറ്റിച്ചു, മഴ പെയ്തില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി കാത്തിൻ്റെ കാര്യം, ഞാൻ ഏകദേശം 20 മിനിറ്റോളം കാത്തുനിന്ന് പെയ്യുന്നില്ല. നമ്മൾ തിരിച്ച് നമുക്ക് അക്കോമഡേഷനിലേക്ക് തന്നെ പോകാം. അപ്പം ഞാനിങ്ങനെ ഇറങ്ങി പോകും താഴോട്ട്. മഴയിൽ കുളിക്കുന്ന സീന് കാണിക്കുന്ന ശേഷമാണ് വന്നത്, പക്ഷേ നടന്നില്ല. ഓക്കെ, ഇതാരല്ല കുഴപ്പമില്ല. വേറെ നമ്മൾ ലാസ്റ്റിൽ കയറാൻ നോക്കിയിട്ട് പറ്റിയില്ല. അത് ഞാൻ നടത്തിയിട്ടുണ്ട്. അതേപോലെ ഇത് ഞാൻ നടത്തും. പക വീട്ടാനുള്ളവരുടില്ലേ, അതേപോലെ തീർച്ചയായിട്ടും നമ്മളത് ചെയ്യുന്നതാണ്. എന്തായാലും ഞാൻ ഈ അക്കോമഡേഷനിൽ പോവുകയാണ്. അടുത്ത വീഡിയോസ് തൊട്ടടുത്ത ദിവസങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കിട്ടിയിട്ട് കാഴ്ചകളും വ്യൂസുമായിട്ട് വീണ്ടും ചാനലിൽ പുതിയ കാഴ്ചകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ഈ ഡിന്നറിന് കഴിക്കേണ്ട സമയമായിട്ടുണ്ട്. പോയി ഫുഡൊക്കെ അടിച്ചിട്ട് നന്നായിട്ട് കിടന്നുറങ്ങണം. നല്ല ബീച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. അപ്പം പുതുപുത്തൻ കാഴ്ചകളുമായിട്ട് വീണ്ടും വരെ ഞാൻ നിങ്ങളുടെ മുന്നിൽ. അതുവരെക്കും ബൈ ബൈ, ടേക്ക് കെയർ.